മഹാഭാരതാന്തർഗതമായ ഭഗവത്ഗീത അതിൻ്റെ ആദ്യത്തെ അധ്യായത്തിൽ അർജുനൻ ഏതാണ്ട് 30-ലധികം ചോദ്യങ്ങൾ ഭഗവാനോട് പങ്കുവച്ചു. അർജുനൻ്റെ സംശയങ്ങൾക്ക് സമുചിതമായി ഭഗവാൻ 2 ശ്ലോകങ്ങളടങ്ങുന്ന സൂത്രരൂപത്തിൽ ആത്മോപദേശം ചെയ്യുകയും ചെയ്തു. കൂടുതൽ സംശയഗ്രസ്തനായ അർജുനന് വസ്തുതകളെ വ്യവച്ഛേദിച്ചുകൊണ്ട് ഭഗവാൻ സാഖ്യ സന്ദർഭം വിസ്തൃതമായി ഉപദേശിക്കുകയാണ്. അർജുന ചിന്ത അതിൻ്റെ വൃശ്ചിക പുച്ഛത്തിലെത്തി നിൽക്കുമ്പോൾ അർജുനൻ ഭഗവാനുമായി സംവദിച്ച രീതിയിൽ നിന്ന് ഭഗവാൻ അർജുനാന്തർഗതങ്ങളെ അപഗ്രഥിച്ച് അർജുന നീ പണ്ഡിതോചിതമായി പറയുന്നു, നിന്റെ വാക്ക് പണ്ഡിതൻ്റെ മാതിരിയാണ്, ആത്മജ്ഞാനിയുടെ മാതിരി നീ സംസാരിക്കുന്നു, ത്യാഗിയായി നീ അരുളി ചെയ്യുന്നു. ന കാംക്ഷേ വിജയം കൃഷ്ണ നച രാജ്യം സുഖാനിജ കിംനോ രാജ്യേന ഗോവിന്ദ കിം ഭോഗൈർ ജീവിതേനവ എന്നിങ്ങനെ നീ സംഭാഷണത്തെ ചെയ്യുന്നു. എന്നാൽ നീ ദുഃഖിക്കുകയും ചെയ്യുന്നു. പണ്ഡിതനാകട്ടെ ദുഃഖിക്കുന്നില്ല. ഈയൊരു വ്യത്യാസത്തെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തിട്ട് അതിനെ സ്പഷ്ടീകരിക്കുന്നതിന് ശ്രുതിയുടെ പ്രാമാണികതയെ ആത്മയാഥാർത്ഥ്യം അരുളി ചെയ്യുമ്പോൾ കാണിക്കുന്നതിന് കാഠകശ്രുതിയിൽ നിന്ന് ആത്മതത്വം മനസ്സിലാക്കുവാൻ പാകത്തിന് 2 മന്ത്രങ്ങൾ ഭഗവാൻ ഉദ്ധരിക്കുന്നു. തുടർന്ന് അവയെ ഉപസംഹരിച്ചുകൊണ്ട് വേദ അവിനാശിനം നിത്യം ഏനമജം അവ്യയം എന്ന് ഇങ്ങനെ ഉപദേശിക്കുന്നു. അതിൽ അജം കാഠകശ്രുതി അനുസരിച്ച് ആത്മതത്വത്തെ മനസ്സിലാക്കുമാർ സ്പഷ്ടമാക്കുന്നു. അതുകൊണ്ട് വളരെ സ്പഷ്ടതയോടുകൂടി ജന്മത്തെ ആവിർഭാവമായി ചിലർ കാണുന്നു. അതെല്ലാം ജാഗ്രതാദി പ്രപഞ്ചം മുഴുവൻ ആത്മാവിൽ കൽപ്പിതമാണ്, കാലവും കൽപ്പിതമാണ്. പ്രഥമം ആത്മ, അപ്പോൾ കാലം അതിൽ കൽപ്പിതം. സ്വപ്നത്തിൽ എൻ്റെ ജന്മം 1 വർഷമാണ് എന്ന് പറയുന്നത് പോലെ ജനനവും കാലവും ആത്മാവിൽ കൽപ്പിതം, കാലവും സ്വപ്നത്തിൽ കൽപ്പിതം. ജനനവും കാലവുമെല്ലാം കൽപ്പിതമാണെങ്കിൽ ഒരാൾ പറയുകയാണ് എൻ്റെ ജന്മം 1990 ഉണ്ടായത് ആയിരുന്നു എന്ന് പറയുന്നത് പോലെ, അപ്പം ജനനവും കാലവുമൊക്കെ കൽപ്പിതമാണ്. ആ കൽപ്പനയ്ക്ക് പൂർവവും ഞാനുണ്ട്. അർജുന, ഞാനുണ്ടായിരുന്നു, നീ ഉണ്ടായിരുന്നു, ഈ രാജാക്കന്മാരെല്ലാവരും ഉണ്ടായിരുന്നു എന്നുപോലുമല്ല പറഞ്ഞത്. ഞാനില്ലാതിരുന്നിട്ടില്ല. നത്വേവാഹം ജാതുനാസം, നീയില്ലാതിരുന്നിട്ടില്ല. ഈ രാജാക്കന്മാരാരും ഇല്ലാതിരുന്നിട്ടില്ല. ആത്മാവ് അജമാണ്, നിത്യമാണ്. അപ്പോൾ അതുപോലെ ആത്മാവിൽ കൽപ്പിതം, ഈ കൽപ്പനയ്ക്ക് പൂർവവും ഞാനുണ്ട്. സ്വപ്നത്തിൽ ഒരു വൃദ്ധനെ കണ്ടു, പറഞ്ഞു 100 വർഷത്തിൻ്റെ പ്രായം നമുക്ക് മുമ്പുള്ളവൻ. സ്വപ്നത്തിലെ വൃദ്ധനും അദ്ദേഹത്തിൻ്റെ പ്രായവും എല്ലാം തൽക്കാലം കൽപ്പിതം മാത്രം. നമുക്ക് മുമ്പ് അദ്ദേഹമുണ്ടോ? നമ്മളുണ്ടായിട്ടല്ലേ നമ്മുടെ സ്വപ്നം. ഞാനുണ്ടായി, ഞാൻ വളർന്ന്, ഞാൻ സ്വപ്നം കണ്ട്, ആ സ്വപ്നത്തിന് വിഷയമായി വന്ന 100 വയസ്സുള്ള വൃദ്ധൻ എനിക്ക് മുമ്പ് എങ്ങനെ ഉണ്ടാവും?
ഞാനുണ്ടായിട്ടാണ് സ്വപ്നം തന്നെ ഉണ്ടായത് ആ സ്വപ്നത്തിലാണ് 100 വയസ്സുള്ള വൃദ്ധൻ ഉണ്ടായത് അപ്പോൾ കാലം കൽപ്പിതം മാത്രം അതിൽ അദ്ദേഹം കൽപ്പിതമല്ലേ സ്വപ്നത്തിലേതുപോലെ തന്നെ ജാഗ്രത്തിലെ കാലവും കൽപ്പിതം തന്നെയല്ലേ ഇതും അനുസന്ധാനപൂർവം അനുഭവമാക്കുക പൂർവ ശ്ലോകത്തിന്റെ തത്വവർണ്ണനം ഈ ശ്ലോകത്തിൽ ആ തത്വം അറിയുന്നതിനു പറയുന്നു വേദാ വിനാശിനം നിത്യം യയേന മജം അവ്യയം ആത്മാവിനെ നിത്യദർശനാത്മക പ്രകാശ സ്വരൂപമെന്ന് അറിയുക അതിൽ ജഗത്താകെ പ്രകാശിക്കുന്നു അതിൽ ഈ കാലവും കൽപ്പിതമായിരിക്കുന്നു എന്നറിയുക അവ്യയം നിരന്തരം നിത്യം അവിനാശി അജന്മവാനാണ് ആത്മാവ് എന്നിരുന്നാലും പ്രകാശവാനാവുകയാൽ ഘടന എങ്ങനെ വൈജ്ഞാനികർ പറയുന്നത് സൂര്യനും പതുക്കെ പതുക്കെ ക്ഷയിക്കുന്നു എന്നാണ് അനേക കോടി വർഷങ്ങൾ കഴിഞ്ഞാൽ സൂര്യനും തണുത്തുപോകും എന്നാണ് മണികളിലും പ്രകാശം കൂടുകയും കുറയുകയും ചെയ്യുന്നുണ്ട് കൂടുതൽ ദാർശനികരും ജ്ഞാനപ്രകാശം ആത്മാവിൽ ഒരിക്കലും ഉൽപ്പന്നമാകുന്നില്ല ആത്മാ ജഡരൂപമാണെന്നും മാനിക്കുന്നു ഇന്ദ്രിയങ്ങളുടെയും മനസ്സിൻ്റെയും സംയോഗം കൊണ്ട് ജ്ഞാനപ്രകാശം അതിൽ ഉൽപ്പന്നമാകുന്നു അതിനുള്ള പൂർവപക്ഷം ജ്ഞാനപ്രകാശം അതിൻ്റെ ഉപാദാനമാണ് തീപ്പട്ടിയുടെ സംയോഗം കൊണ്ട് കൊള്ളി കത്തുന്നു അതിൻ്റെ ഉപാദാനം ആ തീപ്പട്ടിയിൽ കത്തിച്ചെടുത്താൽ ആ മരുന്ന് കത്തുന്നു അതുകൊണ്ട് വിളക്ക് കത്തിച്ചാൽ വിളക്ക് കത്തുന്നു അതിൻ്റെ ഉപാദാനമോ തൈലവും ആ തൈലം പതുക്കെ പതുക്കെ കത്തി കുറയുന്നു ഇതുപോലെ ആത്മാവിൽ പ്രകാശവും കുറയുമോ ഉണ്ടെങ്കിൽ ഉപാദാനം ആത്മാവ് തന്നെ അതിൻ്റെ ക്ഷയം ഉണ്ടായിക്കൊണ്ടേയിരിക്കുമെന്ന കൂട്ടർ ഇത്തരുണത്തിൽ ഭഗവാൻ പറയുന്നു ഈ ആത്മാവ് അവ്യയമാണ് വ്യയശീലമല്ല അതിനല്പം പോലും നാശമില്ല തൈലമെന്ന പോലെ ആത്മാവിന് വ്യയമില്ല ആത്മാവിൽ ജ്ഞാനപ്രകാശം ദീപം പോലെ ഉൽപ്പന്നമല്ല അത് സ്വയമേവ പ്രകാശരൂപമാണ് ജ്ഞാനം ഉൽപ്പന്നമാണ് വളരുന്നു ക്ഷയിക്കുന്നു ഇത്യാദി പ്രതീതമാകുന്നത് ബുദ്ധിവൃത്തിയെ ആസ്പദമാക്കിയാണ് ജ്ഞാനം സ്വതവേ വളരുന്നു ക്ഷയിക്കുന്നുമില്ല വളരുന്നും ക്ഷയിക്കുന്നുമില്ല ആത്മതത്വജ്ഞാനവും ചിലർക്ക് അധികവും ചിലർക്ക് കുറവും എന്നതിനർത്ഥം ആത്മാകാര ബുദ്ധിവൃത്തിയുടെ അഭ്യാസം കൊണ്ട് ആവരണം കുറഞ്ഞു എന്നു മാത്രമാണ് ബുദ്ധിയിൽ വരുന്ന വ്യത്യാസങ്ങളെ ആത്മാവിൽ വരുന്ന വ്യത്യാസങ്ങളായി കാണേണ്ടതില്ല അവ ബുദ്ധിയുടെ ആത്മാകാര ബുദ്ധിവൃത്തിയുടെ അഭ്യാസത്താൽ വരുന്ന ആവരണം കൊണ്ടാണ് ആത്മാവ് തൈലമെന്ന പോലെ ജഡമല്ല അത് കൂടുന്നും കുറയുന്നുമില്ല എന്നാൽ അതിലെന്തു പ്രകാശമുണ്ടോ അതുപോലാണ് തഥാ ആത്മാവ് ദീപജ്വാല പോലെ ക്ഷണിക ക്ഷണഭങ്കുരവുമല്ല മണിപ്രകാശവത് നിത്യമാണ് മണിപ്രകാശമെന്ന പോലെ ആത്മാവിനാശിയും ജന്മവാനുമല്ല അത് അജവും അവിനാശിയുമാണ് നിത്യസാക്ഷാത്കാര സ്വരൂപമാണ് അപ്രകാരമുള്ള ആത്മാവിനെയാണ് അറിയേണ്ടത് വേദ കഥം സ പുരുഷ പാർത്ഥ കം ഖാദയതി ഹന്തികം
ഈ നാല് വിശേഷണയുക്തമായ ആത്മാവിനെ സാക്ഷാത്കരിക്കുന്നവൻ സ്വയം കർത്താവോ കാരയിതാവോ ആകുന്നില്ല. ഒരു കർമ്മവും അയാൾ ചെയ്യുകയോ ചെയ്യിക്കുകയോ ഇല്ല. ആത്മാവ് അറിയപ്പെടേണ്ടതാണെന്ന് സാരം. അല്ലാതെ ആത്മാന്വേഷണത്തിൻ്റെ വഴി യുദ്ധത്തിൻ്റെയോ കർമ്മത്തിൻ്റെയോ കാരയിത്വത്തിൻ്റെയോ അല്ല എന്നു സാരം. ഇനി കർമ്മങ്ങൾ ബാക്കിയുണ്ടെങ്കിൽ അത് നിഷ്കാമ കർമ്മവുമാവണം. അപ്പോൾ കർമ്മങ്ങൾ ഒന്നും തന്നെ ഇല്ല. ഒരു കർമ്മവുമില്ലാതെ ചേഷ്ടകൾ അസ്തമിച്ചിരിക്കുമോ? അതാണോ അഭിപ്രായം? അതല്ല. ചെയ്തിട്ടും ചെയ്യാത്തവനെ പോലെ നിലകൊള്ളുമെന്ന അഭിപ്രായമാണോ? തസ്മാത് യുദ്ധ്യസ്വ ഭാരത എന്ന് നേരത്തെ ഉപനിഷത് പ്രമാണം ഉദ്ധരിച്ചു പറഞ്ഞു. ശരീരം കർത്താവും കാരയിതാവുമാണ്, ആത്മാവല്ല എന്നു ചിലർ അഭിപ്രായം പറയുന്നു. ഇതും പോരാ. ഈ നാല് വിശേഷണങ്ങളും അറിഞ്ഞാൽ കർത്താവും കാരയിതാവുമല്ല. അറിഞ്ഞില്ലെങ്കിലും കർത്താവും കാരയിതാവുമല്ല. അതുകൊണ്ട് രണ്ടാമത്തെ അഭിപ്രായം തന്നെ മനസ്സിലാക്കണം. എന്നാൽ ചെയ്താലും ചെയ്യുന്നില്ല, കാരയിതാവായിട്ടും ചെയ്യിക്കുന്നില്ല. അതിന് വിവേകപൂർവം അർത്ഥം മനസ്സിലാക്കണം. അജ്ഞാനികൾ പറയുന്നത് ഞാൻ കർത്താവാണ്, ഞാൻ കാരയിതാവാണ് എന്നാണ്. ഇതിലെ ഞാൻ ആര്? അത് ജഡം. ഞാൻ എന്ന ശബ്ദത്തിൽ ആത്മാവും വരുന്നു. കേവലം ആത്മാവ് മാത്രമല്ല, എന്തുകൊണ്ടെന്നാൽ പ്രത്യക്ഷത ശരീരാദികളും കൂടി ചെയ്യുന്നു. അപ്പോൾ ഞാൻ എന്നതെന്ത്? ശരീരേന്ദ്രിയാദി താതാത്മ്യവിശിഷ്ട ആത്മാവ്. അതിനെ അന്യോന്യ അധ്യാസം എന്ന് പറയുന്നു. എപ്പോൾ ആത്മാവ് അവിനാശിയാണ്, നിത്യമാണ്, അജമാണ്, അവ്യയമാണ്, അജപദം കൊണ്ട് ശരീരത്തിൽ നിന്ന് വ്യാവൃത്തമായി, ശരീരത്തിൻ്റെയാണ് ജന്മം, അവ്യയം കൊണ്ട് ബുദ്ധിയുടെ വ്യാവൃത്തിയായി, ബുദ്ധി കുറഞ്ഞും കൂടിയും ഇരിക്കും, നിത്യപദം കൊണ്ട് ഇന്ദ്രിയാദികളുടെ വ്യാവൃത്തിയായി, അവ അനിത്യങ്ങളാണ്, അവിനാശി എന്നതുകൊണ്ട് സകല ജഡവിഷയങ്ങളുടെയും വ്യാവൃത്തിയായി, ശുദ്ധ ആത്മാവിൻ്റെ ദർശനം അപ്പോഴായി. അപ്പോൾ അനാത്മാഗത കർത്തൃത്വധർമ്മത്തിൻ്റെ ആത്മാവിലെ താതാത്മ്യധ്യാസം ഇല്ലാതാകുന്നു. ആത്മാവിൻ്റെ അധ്യാസം അസ്തമിക്കുന്നു. അവിടെ കർത്തൃത്വവും കാരയിത്വവും അസ്തമിക്കുന്നു. രണ്ടിൽ നിന്നും പുണ്യഭാവങ്ങളില്ല, അതിൻ്റെ ഫലങ്ങളുമില്ല. ശരീരം കേവലം കർമ്മ, കുറുവൻ നാപ്നോതി കിൽബിഷം എന്ന് മുമ്പോട്ട് ചെല്ലുമ്പോൾ പറയും. ആത്മാധ്യാസമില്ലാതെ കേവലം ശരീരകർമ്മങ്ങൾ ചെയ്യുന്നതിൽ പുണ്യഭാവങ്ങളില്ല, അതിന്മേൽ ഫലവുമില്ല. അന്ധകരണത്തിൽ എപ്രകാരം കർത്തൃത്വമുണ്ടോ അപ്രകാരം ഭോക്തൃത്വവും. ആത്മാധ്യാസമില്ലെങ്കിൽ എങ്ങനെ ഇല്ലാതാകും? ഉത്തരം: ദൃഷ്ടഫലങ്ങൾ ഉണ്ടായാലും അദൃഷ്ടഫലങ്ങളില്ല. ശാസ്ത്രോക്തമായ അധികാരി വിശേഷം അതിലില്ല. ഞാൻ ബ്രാഹ്മണനാണ്, ഞാൻ ക്ഷത്രിയനാണ്, ഞാൻ ശുചിയാണ് എന്നിങ്ങനെ ശരീരാത്മാധ്യാസത്തിൽപ്പെട്ടവർക്ക് മാത്രമാണ് കർമ്മവിധാനമുള്ളത്. എന്നെ ആത്മാവിനെ അധ്യസിക്കാത്തവർക്ക് കർമ്മവിഭാഗങ്ങളില്ല. അതുകൊണ്ട് ഭാഷ്യകാരൻ ശങ്കരാചാര്യർ ഇവിടെ സന്യാസത്തിൻ്റെ വർണ്ണനം നടത്തുന്നു. സന്യാസം എന്നാൽ സ്വരൂപത കർമ്മത്യാഗമല്ല, എന്നാൽ ഫലപ്രയോജകമായ അധികാരപൂർവക കർമ്മത്തിൻ്റെ അഭാവം എന്നർത്ഥം. അത് തന്നെയാണ് ഇവിടെ അർത്ഥം. അപ്പോൾ ഓരോ പദങ്ങളിലൂടെ അവിനാശിനം, അജം, അവ്യയം, നിത്യം എന്നീ പദങ്ങളിലൂടെ ആത്മാവിനെ ശരീരത്തിൽ നിന്ന്, മനസ്സിൽ നിന്ന്, ഇന്ദ്രിയങ്ങളിൽ നിന്ന്, ബുദ്ധിയിൽ നിന്ന് പൃഥക്കരിച്ച് മനസ്സിലാക്കി, ബുദ്ധിയെ ധ്യേയ വിഷയമാക്കി, പ്രാണനെ
ഭൂമധ്യത്തിൽ പ്രവേശിപ്പിച്ച് ഏകവും അദ്വയവും അദ്വയവുമായ ആത്മബോധത്തെ നേടി അപരോക്ഷ സാക്ഷാത്കാരം വരെ എത്തുമ്പോൾ കാരയിതാവോ കർത്താവോ അല്ല ആത്മാ. അന്യഥ ഭീഷ്മാദികളെ അർജുനൻ കൊന്നിട്ട് കം ഖാദയതി കം ഹന്തി എന്നിങ്ങനെ ആരെ കൊല്ലുന്നു ആരെ കൊല്ലിക്കുന്നു എന്ന് പറഞ്ഞാൽ കേവലം വിരുദ്ധാർത്ഥ കഥനം തന്നെയാണ്, വിരോധാഭാസം. കർമ്മസന്യാസാധികാരം ആത്മാവ് അകർത്താവും അഭോക്താവും എന്ന് മനസ്സിലാക്കുന്നതുകൊണ്ട് ഫലമാണ് ലഭിക്കുക. അതായത് മോക്ഷം തന്നെയാണ് ഈ അറിവിൻ്റെ ഫലം. കർമ്മഫലമായ സ്വർഗനരകങ്ങൾ ഇല്ലെന്നു സാരം. അപ്പോൾ സ്വർഗനരകങ്ങളില്ലാതെ, സ്വർഗനരകങ്ങളെ കൂടാതെ, സ്വർഗനരകങ്ങളെപ്പറ്റി ചിന്തിക്കാതെ, ആത്മാവിനെ മാത്രം ചിന്തിച്ച് ആത്മാവ് കേവലവും അത് അധ്യാസമുഖതവും ശരീരത്തിൽ അധ്യസിക്കാതെ, ശരീരമാണ് ഞാൻ, ബുദ്ധിയാണ് ഞാൻ, ഇന്ദ്രിയങ്ങളാണ് ഞാനെന്ന് അധ്യസിക്കാതെ, ഇന്ദ്രിയങ്ങളെയും ബുദ്ധിയെയും എല്ലാം വിടർത്തി ആത്മാ കേവലമാണെന്ന് തിരിച്ചറിയുമ്പോൾ ചെയ്തിട്ടും ചെയ്യാത്തവനെ പോലെ ആകുന്ന ആ സന്ദേശം. അപ്പൊ ഫലപ്രയോജകമായ അധികാരപൂർവക കർമ്മത്തിലാണ് ഞാൻ ക്ഷത്രിയൻ, ഞാൻ ബ്രാഹ്മണൻ, ഞാൻ വൈശ്യൻ, ഞാൻ ശൂദ്രൻ എന്നീ കർമ്മകലാപങ്ങളുള്ളത്. ആ കർമ്മകലാപങ്ങളൊന്നുമില്ലാതെ കേവലമായ ആത്മബോധത്തെ അറിയുവാൻ അവിനാശിനം വേദ, അജം വേദ, നിത്യം വേദ, അവ്യയം വേദ എന്ന് ഓരോ ഘട്ടത്തിൽ നിന്നും അധ്യാസത്തെ ഇല്ലാതാക്കിയിട്ട് ആര് കൊല്ലുന്നു ആര് കൊല്ലിക്കുന്നു, ആത്മാവ് കർത്താവുമല്ല ഭോക്താവുമല്ല. ചില ആളുകൾ ആത്മാവിനെ കർത്താവെന്ന് മാനിക്കുന്നു, ചിലർ മാനിക്കുന്നില്ല. കാരയിതാവെന്ന് മാനിക്കുന്നു, പ്രേരകനെന്ന് മാനിക്കുന്നു. ഉപനിഷത്തിൻ്റെ ദൃഷ്ടാന്തങ്ങളും കൂടി പറയുന്നു, അധ്യാസത്തിൻ്റെ പ്രയോജക മാത്രം അവിടെ അർത്ഥമാണ്. തത്വജ്ഞാനോത്തരം അതുമില്ലാതാകുന്നു. എപ്പോഴാണ് കർത്തൃത്വം ഇല്ലാതാകുന്നത്? അറിഞ്ഞു കഴിയുമ്പോൾ. എപ്പോഴാണ് ഭോക്തൃത്വം ഇല്ലാതാകുന്നത്? ഞാൻ ആത്മാവാണെന്നറിഞ്ഞു കഴിയുമ്പോൾ, ഞാൻ ശരീരമാണെന്നറിയുമ്പോൾ ശാരീരികങ്ങളായ എല്ലാ പ്രതിഭാസങ്ങളും ഉണ്ടാകുന്നു. ഞാൻ ഇന്ദ്രിയങ്ങളാണെന്നറിയുമ്പോൾ ഞാൻ കാണുന്നവനും കേൾക്കുന്നവനും തൊട്ടറിയുന്നവനുമാകുന്നു. ഒളിമുതലാം പഴം അഞ്ചുമുണ്ട് നാറുന്നളികയിലേറി നയേന മാറിയാടുന്നവനാകുന്നു. ഇന്ദ്രിയങ്ങളെ മോചിപ്പിച്ചാൽ കാണുന്നവൻ, കേൾക്കുന്നവൻ, തൊട്ടറിയുന്നവൻ, മണത്തറിയുന്നവൻ, നക്കിയറിയുന്നവൻ എന്നുള്ളതെല്ലാം അസ്തമിക്കുന്നു. ഞാൻ മനസ്സാണെന്ന് അധ്യസിക്കുമ്പോൾ മനസ്സിൻ്റെ സങ്കല്പവികൽപ്പങ്ങളെല്ലാം എൻ്റേതാകുന്നു. അവയുമായി അധ്യസിച്ച് അവ ഞാനാകുന്നു. സങ്കല്പവികൽപ്പങ്ങൾ അസ്തമിക്കുമ്പോൾ മനസ്സിൽ നിന്ന് ഞാൻ മോചിതനാകുന്നു. അപ്പോൾ നീ വിഷയവിശിഷ്ടങ്ങളായ ഈ ലോകമാണ്,
ഇതമെന്ന് വിശേഷിപ്പിക്കുന്ന ഈ ലോകത്തിലെ ഓരോ വസ്തുവും എടുത്താൽ ഭൂത ഭൗതിക പ്രപഞ്ചത്തിന് ആധാരം അന്നമാണ്. അന്നം ആണ് സൃഷ്ടിയുടെ കാര്യത്തിൽ ആദ്യത്തതായി വരുന്നത്. അന്നത്തെ ഉപാസിക്കുക, അന്നത്തിന് കാരണത്തെ ഉപാസിക്കുക. അന്നം ജലം കൊണ്ടാണ് ഉണ്ടാകുന്നത്. അന്നം ജലം കൊണ്ടുണ്ടാകുന്നുവെങ്കിൽ ജലത്തെ ഉപാസിക്കുക. ജലത്തിന് ശുംഗം അഗ്നിയാണ്, അഗ്നിയെ ഉപാസിക്കുക. അഗ്നിയുടെ കാരണം എന്താണ്? ആ ബോധത്തെ ഉപാസിക്കുക എന്ന് ചാന്തോക്യം പറയും. അപ്പോൾ അന്നത്തെ ഉപാസിക്കുക, ആപഹ ജലത്തെ ഉപാസിക്കുക, വീണ്ടും അഗ്നിയെ ഉപാസിക്കുക. ഇത് നാം മൂന്നാം അധ്യായത്തിൽ ഇതിൻ്റെ തുടർച്ച പോലെ കാണും. പ്രജാപതി ഭൂതങ്ങളെ സൃഷ്ടിച്ചിട്ട് മേൽക്കുമേൽ വർദ്ധിക്കുവാൻ പറയുമ്പോൾ അന്നം മുതൽ ഭൂതസൃഷ്ടി വരെയുള്ള ക്രമിക വികാസങ്ങൾ അത്രയും ചൂണ്ടിക്കാണിക്കും. അന്നത്തിൽ തുടങ്ങി ആനന്ദം വരെ നീണ്ടുകിടക്കുന്ന അന്നം ബ്രഹ്മേതി വ്യജാനാത്, ആനന്ദം ബ്രഹ്മേതി വ്യജാനാത്, വീണ്ടും നീണ്ടുകിടക്കുന്ന ആ അറിവ്, ആ അപരോക്ഷ ജ്ഞാനം, ആ ആത്മബോധം ഉണ്ടാകുമ്പോൾ ഫലപ്രയോജകമായ അധികാരപൂർവകമായ കർമ്മങ്ങൾ അത്രയും ഇല്ലാതാകും. നിഷ്കാമ കർമ്മത്തിന് മനസ്സ് പരിപക്വമാവും. കാമമില്ലാതെ സംജാതമാകുന്ന കർമ്മങ്ങളിൽ കർത്തൃത്വമോ ഭോക്തൃത്വമോ ഉണ്ടാവുകയില്ല. അവിടെ ഞാൻ കർത്താവെന്നോ കാരയിതാവെന്നോ അഭിമാനമുണ്ടാകുന്നില്ല. കർത്തൃത്വവും കാരയിതൃത്വവും ഇല്ലാതാകുമ്പോൾ ആര് ആരെ കൊല്ലുന്നു, ആര് ആരെ കൊല്ലിക്കുന്നു, ആര് ആരെ എങ്ങനെ കൊല്ലുന്നു, ആര് ആരെ എങ്ങനെ കൊല്ലിക്കുന്നു, ആ എങ്ങനെ എന്നുള്ളത് പ്രത്യേകമാണ്. ജ്ഞാനമുണ്ടായാൽ പിന്നെ എങ്ങനെ? ഞാൻ ആത്മാവാണെന്ന് എല്ലാ അധ്യാസങ്ങളും വിട്ട് ആത്മജ്ഞാനത്തിൽ അമർന്ന് അവിടെയാണ് എല്ലാ ഫലപ്രയോജകങ്ങളായ കർമ്മങ്ങളും അസ്തമിക്കുന്നത്. അവിടെയാണ് നിഷ്കാമകർമ്മം സംജാതമാകുന്നത്. കാമം അറ്റുകഴിഞ്ഞാൽ കർമ്മം ഗുണങ്ങളുടേതാണ്, സത്വരജസ്തമസുകളുടേതാണ്. കാമമുണ്ടെങ്കിൽ മാത്രമാണ് കർമ്മം സ്വന്തമാക്കുവാനും കർമ്മഫലത്തിൽ നിഷ്ണാതനായിരിക്കുവാനും പറ്റുക. അതില്ലാത്ത തത്വജ്ഞാനോത്തരം അതുമില്ലാതാകുന്നു. അതിനാൽ കം ഖാദയതി ഹന്തികം എന്നിങ്ങനെ കാരയിത്വവും നിഷേധിക്കുന്ന ഈ മനോഹരമായ ശ്ലോകത്തെ അർജുനനിലൂടെ, അർജുനനെ നിമിത്തമാക്കി ഭഗവാൻ നമുക്കായി തന്നതിനെ വിസ്തരിച്ചുപന്യസിച്ച ആ വേദവ്യാസൻ്റെ പാവനപാദങ്ങളിൽ ഭക്തിപ്രശ്രയപൂർവം പ്രണമിച്ച് ഈ ഭാഗം നമുക്കിവിടെ ഉപസംഹരിക്കാം.